നമസ്കാരം. ജീവിതത്തിൽ പ്രാർത്ഥിക്കാത്തവരായിട്ട് ആരും ഉണ്ടാകില്ല. രണ്ട് കൈകളും കൂപ്പി എന്നെ രക്ഷിക്കണേ ഭഗവാനെ എന്ന് ചെറുപ്പം തൊട്ടേ നമ്മൾ ശീലിച്ചു പോകുന്ന ഒന്നാണ്. എന്നാൽ ദൈവങ്ങളോട് പ്രാർത്ഥിക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. പ്രാർത്ഥിക്കാൻ പാടില്ലാത്തതും തെറ്റായി പ്രാർത്ഥിക്കുന്നതുമായ കാര്യങ്ങൾ എന്താണെന്ന് നമ്മളിൽ പലർക്കും അറിയില്ല. ഇങ്ങനെയും ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായി ഉണ്ട്. അവ ഏതൊക്കെയാണെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. പൊതുവെ രണ്ട് തരത്തിലുള്ള പ്രാർത്ഥനകളാണ് ഉള്ളത്. നമ്മൾ എല്ലാവരും ദൈവത്തെ പ്രാർത്ഥിക്കുന്നവരാണ്. എന്നാൽ ഈ പ്രാർത്ഥനകളെ രണ്ടായി തിരിക്കാം. ആദ്യ വിഭാഗം എന്ന് പറയുന്നത് എന്തെങ്കിലും ആവശ്യങ്ങളോ ആഗ്രഹങ്ങളോ നടത്തിയെടുക്കാൻ വേണ്ടി ദൈവത്തെ പ്രാർത്ഥിക്കുന്നു, അതായത് കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന. നമ്മൾ പലരും ഈ വിഭാഗത്തിൽ പെടുന്ന ആൾക്കാരായിരിക്കും. എന്നാൽ മറ്റൊരു തരത്തിലുള്ള പ്രാർത്ഥന എന്ന് പറയുന്നത് മറ്റൊരു കാര്യസാധ്യത്തിനു വേണ്ടിയും അല്ലാതെ ദൈവത്തോടുള്ള അടങ്ങാത്ത ഭക്തിയിൽ ദൈവത്തിങ്കൽ സ്വയം അർപ്പിക്കുന്നവരാണ് മറ്റൊരു കൂട്ടരെന്ന് പറയുന്നത്. ഇങ്ങനെ ഈ രീതിയിൽ പ്രാർത്ഥിക്കുന്നവർക്ക് ദൈവത്തെ കൂടുതലായി അറിയാൻ സാധിക്കുന്നു. ഒരു മനുഷ്യന് അവന്റെ ഏത് കാര്യസാധ്യത്തിനു വേണ്ടിയും പ്രാർത്ഥിക്കാം. എന്നാൽ ചില കാര്യങ്ങൾ ഒരിക്കലും ദൈവത്തോട് പ്രാർത്ഥിക്കാൻ പാടില്ലാത്തതായി ഉണ്ട്. ഒന്നാമതായി, നമ്മുടെ സ്വന്തം കഴിവുകൾ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നടത്തി തരുവാൻ ഒരിക്കലും ദൈവത്തോട് പ്രാർത്ഥിക്കരുത്. ഉദാഹരണത്തിന്, ഒരിക്കൽ ഒരു സ്ത്രീ ക്ഷേത്രത്തിൽ ദർശനത്തിനായി എത്തി. എന്നാൽ നടയിൽ വെച്ചാണ് അവർ ഓർത്തത് വീട് പൂട്ടാതെയാണ് ക്ഷേത്രത്തിൽ എത്തിയത് എന്ന്. ആ സ്ത്രീ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ എന്റെ വീട് ഞാൻ എത്തുന്നത് വരെ ഒരു കുഴപ്പവും കൂടാതെ സംരക്ഷിക്കണേയെന്ന്. എന്നാൽ ആ സ്ത്രീയുടെ ഭാഗത്തു നിന്ന് നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ പറഞ്ഞത് ശരിയാണ്, വീട് ദൈവം സംരക്ഷിച്ചാൽ അവർക്ക് സങ്കടം വരില്ല. എന്നാലും ഈ കാര്യങ്ങളൊക്കെ അവർക്ക് ഒഴിവാക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിച്ച് ഒരിക്കലും നേടരുത്. നാം കാലെടുത്ത് പൊക്കിവെച്ചാൽ മാത്രമേ നമുക്ക് നടക്കാൻ സാധിക്കൂ. അതല്ലാതെ ദൈവത്തിന്റെ ശക്തി ഉപയോഗിച്ച് നമ്മുടെ കാൽ അത്ഭുതകരമായി നടത്തണമെന്ന് പ്രാർത്ഥിക്കരുത്. നിത്യേന നാം നേരിടുന്ന പ്രശ്നങ്ങളെല്ലാം ഒരു മായയായി പറയപ്പെടുന്നു. ഈ മായ ഒരല്പസമയം കഴിഞ്ഞാൽ മാറുന്നതാണ്. ഇവ മാറ്റുവാൻ വേണ്ടി പ്രാർത്ഥിക്കരുത്. അതിനായുള്ള ഉദാഹരണം എന്ന് പറയുന്നത്, നമ്മുടെ കൈയൊന്ന് മുറിഞ്ഞു എന്ന് വെക്കുക. ഈ മുറിവ് പെട്ടെന്ന് ഒന്ന് മാറ്റിത്തരണേ എന്ന് ഒരിക്കലും പ്രാർത്ഥിക്കരുത്. അങ്ങനെ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് ഒരർത്ഥവുമില്ല. തീരെ വയ്യാതെ കിടക്കുന്ന സമയത്ത് അസുഖമൊന്ന് ഭേദമാക്കി തരണേ എന്ന് പ്രാർത്ഥിക്കുന്നതാണ് ശരിയായ പ്രാർത്ഥന. നമ്മളിൽ പലരും ആഗ്രഹ സാഫല്യത്തിന് വേണ്ടി ദൈവത്തെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ ആ കാര്യം നടന്നു കഴിഞ്ഞാൽ നമ്മൾ ഭഗവാനോട് തീർച്ചയായും നന്ദി പറയേണ്ടതുണ്ട്. നന്ദി പറയാതെ വീണ്ടും പ്രാർത്ഥിച്ചാൽ ഇപ്പോൾ നടക്കുന്ന ആഗ്രഹങ്ങൾ ദോഷമായി ഭവിക്കും. നാം നമ്മുടെ കർമ്മങ്ങൾ നിത്യവും ശരിയായി ചെയ്യണം. അതല്ലാതെ ഒരിക്കലും നമ്മുടെ കർമ്മങ്ങൾ വേണ്ട എന്ന് ചിന്തിച്ച് പ്രാർത്ഥനയിൽ മാത്രം മുഴുകരുത്. നാം നമ്മുടെ കർമ്മങ്ങൾ വേണ്ട രീതിയിൽ ചെയ്യുകയും അതോടൊപ്പം പ്രാർത്ഥനയും കൂടി ചെയ്യുകയാണ് വേണ്ടത്.